ടോട്ടൽ 5260. ഫിഷിങ്ങിന് ശേഷമാണ് ഇൻട്രോ എടുക്കുന്നത്. ഇന്ന് വ്യത്യസ്തമായ ലൂറുകൾക്ക് അടിച്ചത് സീമാൻ്റെ ബെല്ലി കോട്ട്, എംബർ ഫോഗ്, പിന്നെ സ്പിന്നർ. ഇന്ന് ഉപയോഗിച്ച ടാക്കിൾസ് ലൂക്കാനൻ്റെ പ്രിഡേറ്റർ ബൈറ്റ് കാസ്റ്റിംഗ് റീല്, സിവാക്ക് ST, പിന്നെ ഒരു 3-4 മീനടിച്ച് വീഡിയോയിലേക്ക് പോവാം. പിടിച്ചാ ഏകണ ഒരു മിനിറ്റ് അടക്ക്. വലുതാ ഇത് തന്നെ ആക്കുവോ വല്ലേ കടുപ്പി. ലീഡർ ലൈനില്ലേ? Yes, big size. Heavy size, heavy. നല്ല കട, സൂപ്പർ ഹെവി സൈസ്. സ്പിന്നർ സൂപ്പർ സാധനം. ആദ്യത്തെ പിടുത്തോ മറ്റേതാ കിട്ടി, നൂലിനാ കിട്ടി എനിക്ക്. അതിലേക്കോട്ടെ. ഹെവി സൈസ്. ആ ഒരേറ് നമ്മൾ മുന്നിൽ കൂടി എറിഞ്ഞ് കിട്ടിയാൽ രക്ഷപ്പെട്ട്. താണോട്ടെ താണാനും ബലിക്കും പൊന്തിയും വരൂ. ഒന്നാമത് നമ്മളൊരുപാട് എകരത്തില്ലല്ലോ ഉള്ളേ. ഇഞ്ഞിങ്ങ് വരേണ്ടി വരും, ലേശം കളിയാ. ഇഞ്ഞിങ്ങ് വാ. കുറ്റിക്കാരി കളിക്ക്. ലീഡർ ലൈൻ ഓടിച്ചേട്ടാ, എടുത്ത് ഇങ്കാരമ്മച്ചേട്ടേക്ക് വേഗം. അത് ജിഗ്ഗായിട്ടുള്ളതാ സാധനം, നമ്മളെ ഈ സാധനം തന്നെ ഇട്ടാ. ഇത് താമസം തീർന്നല്ലോ ഇപ്പം ഷാഡിൻ്റെ കാര്യത്തിലും. ഇത് ഒരു സംഭവമുണ്ട്. ഇത് ഈ സ്നേക്കഡിന് തന്നെ ഇറക്കിയ സാധനമാണ് ബെല്ലി വോട്ടും പറഞ്ഞിട്ട്. പക്ഷെ എല്ലാവരും ഇപ്പം എന്താക്കുന്നുണ്ട്, ഈ ചെമ്പല്ലിക്കും അതിനെല്ലാം. യെസ്, ഹെവി സ്നേക്കഡ്.
കുഴപ്പമൊന്നുമില്ല അല്ലേ? ബെല്ലി കോട്ടാണ്, ബെല്ലി കോട്ട്, സീമാൻ്റെ ബെല്ലി കോട്ട്, ജിഗഡ്. തുള്ളാണ്ടോ? Yes. അതൊന്നും വീഡിയോ വിവരമുണ്ട്. ഇല്ലില്ല, ഒരുത്തരുണ്ട്, ഓരോ അങ്ങ് പോയിക്ക്. ഫസ്റ്റ് സ്ട്രൈക്ക്. ചീറ്റ് ഇത് എംബർ ഫ്രോഗാണ്, അടിച്ച എംബർ. ആടെ ഒരു ജല്ലറി ഉണ്ട്, കുടുങ്ങിയ മീനാ. ആ മീനാ മീനാ. മെല്ലെ മെല്ലെ വലിച്ചോ, മെല്ലെ വലിച്ചോ, മെല്ലെ വലിച്ചോ. ആദ്യം പറഞ്ഞ കളി കളിക്കണ്ട. അങ്ങ് പൊന്തിയാ പിന്നെ ഒന്നും കളിക്കുമല്ല. ആ ആ ഇല്ല, പോലെ വലിച്ചേരണ്ട. കഴിഞ്ഞു പോയാൽ പിന്നെ നമുക്ക് പിടിച്ചേപ്പിക്കാനാവില്ലേ? അതാ പോയി അങ്ങടിക്ക് അങ്ങെടുത്താൽ മല്ലേ. ഒരു കളി കളിക്കണം, മെല്ലെ വലിച്ചായിരിക്കും. കാത് നോക്കണേ, കാത് കഴിഞ്ഞിട്ട് ചെരിഞ്ഞു വന്ന്. സ്പിന്നർ എൻ്റെ ചൊറിഞ്ഞു പോയതാ. ഞാൻ വെച്ചിങ്ങനെ എന്തോ തുള്ളി കളി. ആ പിടിച്ച് പോയി. ചെറുതാടോ. അതിനടിക്കുമല്ല. അതിനെപ്പറ്റി നമ്മൾ ആലോചിക്കുക തന്നെ വേണ്ട.